കോട്ടയത്ത് പടിഞ്ഞാറൻ മേഖലയിൽ വെള്ളം കയറുകയാണ്. കുമ്മനം, ഐമനം, തിരുവാർപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വെള്ളക്കെട്ട്. മുണ്ടക്കയം, ചെളിക്കുഴിയിൽ മഴയിൽ വീട് ഭാഗികമായി തകർന്നു. നടരാജ് പരശുറാം തയ്യാറാക്കിയ റിപ്പോർട്ട്. കോട്ടയത്തെ പടിഞ്ഞാറൻ മേഖലകളിൽ വലിയ രീതിയിൽ വെള്ളം കയറുന്ന കാഴ്ചയാണ് രാവിലെ മുതൽ കാണുന്നത്. ഐമനം, കുമ്മനം, തിരുവാർപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ജനജീവിതം ദുസ്സഹമായിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ ഏതാണ്ട് 30 വീടുകളുള്ള സ്ഥലമാണിത്. ഇവിടെയും വലിയ രീതിയിൽ വെള്ളം കയറിയിരിക്കുന്നത് കാണാം. പലരും പല ഭാഗങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ബന്ധുവീടുകളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ ആളുകൾ മാറിയിട്ടുണ്ട്. എങ്കിലും ചിലരൊക്കെ തന്നെ ഇവിടെ ഇപ്പോഴും തുടരുകയാണ്. ഇവരുടെ ജീവിതം വളരെ ദുസ്സഹമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവും. സാമാന്യം നല്ല ഉയരമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പോലും മുട്ട് കടക്കുന്ന തരത്തിൽ വെള്ളം വീട്ടുമുറ്റത്തുണ്ട്. അകത്തും വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അമ്മേ, എന്താണ് വീട്ടിലെ സ്ഥിതി? സാറേ, എനിക്ക് കഞ്ഞി പോലും വെച്ച് കുടിക്കാൻ നിവൃത്തിയില്ല. ഇതിനകം എല്ലാം കൈയും കാലും പരിച്ചിട്ട് പിന്നെ എന്റെ വീട് അടുക്കളയെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കാം. അങ്ങോട്ട് കയറി നോക്കാം. കർഷകരുടെ നന്മയ്ക്ക് വേണ്ടി ഇവിടെ 500 വിജയം നേടിയ കർഷകർ നിങ്ങൾക്ക് ക്ഷമയോടെ പാഠങ്ങൾ പറഞ്ഞു തരുന്നു. ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. വീട്ടിലെ അകത്തുള്ള ഫർണിച്ചറും മറ്റു സാധനങ്ങളൊക്കെ കേടുന്നിരിക്കുകയാണോ? കുറച്ചൊക്കെ കേടൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ പൊക്കി വെക്കാന്നൊക്കെ പൊക്കി വെക്കും. പക്ഷെ വെള്ളത്തിന്റെ വരവ് എങ്ങനെയാന്ന് പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരൊക്കെ എന്താ അയൽവാസം മറ്റുള്ളവരൊക്കെ എന്താ? അല്ല, ഒട്ടുമുക്ക ആൾക്കാരും ചിലരൊക്കെ ബന്ധുവീട്ടിൽ പോയിട്ടുണ്ട്, പോയവരുണ്ട്. ബന്ധുവീട്ടിൽ പോകാത്തവരുണ്ട്. ഈ പറഞ്ഞ പോലെ ഈരാറ്റുപേട്ട, മുണ്ടക്കയൊക്കെ പോകുന്നവര് പോകാൻ പറ്റത്തില്ലല്ലോ ബന്ധുവീട്ടിലോട്ടൊക്കെ. അങ്ങനെയുള്ളവർക്ക് ക്യാമ്പിലേക്ക് മാറാമല്ലോ. ക്യാമ്പിലൊന്നും ഇവിടെ ചെങ്ങളം കുന്നും പുറത്ത് ഒരു ക്യാമ്പാണ് ഉള്ളത്. അത് തന്നെ ഭയങ്കര ഈ പ്രദേശത്ത് മുഴുവൻ ഉള്ള ആൾക്കാർ അവിടെ കാണും. ജില്ലയിൽ വൈക്കത്തും ഇത് ഇതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട് വൈക്കത്ത് പല ഭാഗങ്ങളിലും. മുണ്ടക്കയത്ത് അല്പസമയം മുമ്പ് ഒരു വീട് ഭാഗികമായി തകർന്നു വീണു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അമ്മയും മകനും ഉൾപ്പെടെയുള്ളവർ വീട്ടിലുണ്ടായിരുന്നു. ഏലിയാമ എന്ന സ്ത്രീയുടെ വീടാണ് തകർന്നു വീണത്. അത്ഭുതകരമായിട്ടാണ് ഇവർ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നും മനസ്സിലാക്കുന്നു. എന്തായാലും അതീവ ജാഗ്രത കോട്ടയം ജില്ലയിൽ തുടരുകയാണ്. GKP വിജേഷിനൊപ്പം നടരാജ് പരശുറാം, ഏഷ്യാനെറ്റ് ന്യൂസ്. കർഷകർ വിളയിച്ചെടുത്ത ധാന്യങ്ങൾക്ക് അവർ തന്നെ വില നിശ്ചയിക്കണം. കർഷകൻ കർഷക തൊഴിലാളിയായി മാറണം. ഫ്രീഡം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. നിങ്ങൾ ഒരു കർഷക തൊഴിലാളിയായി മാറൂ.